ഹായ് ഓൾ, ഡിയോ മലയാളം ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. എന്താണ് എയർ കണ്ടീഷൻ? എയറിനെ കണ്ടീഷൻ ചെയ്യുക. അതുമാത്രമല്ല, നമ്മുടെ എല്ലാവരും എ സി വാങ്ങിക്കുമ്പോൾ അതിൻ്റെ സ്ക്വയർ ഫീറ്റ് മാത്രം നോക്കിയിട്ടാണ് ഈ എ സി വാങ്ങിക്കുന്നത്. എങ്കിൽ അങ്ങനെയല്ല ചെയ്യേണ്ടത്. എ സി വാങ്ങിക്കുമ്പോൾ അതിന് ഡിപ്പെൻഡ്സ് അപ്പോൺ കുറേ കാര്യങ്ങളുണ്ട്. ആദ്യം തന്നെ നമ്മൾ സ്ക്വയർ ഫീറ്റ് നോക്കുന്നു, പിന്നെ റൂമിൻ്റെ ഹൈറ്റ്, റൂമിൻ്റെ ഷേപ്പ്, പിന്നെ അത് ഉപയോഗിക്കുന്ന ആ എ സി ഉപയോഗിക്കുന്ന ആൾക്കാരെ വരെ അത് ഡിപ്പെൻഡ് ചെയ്യും. അപ്പോൾ നമ്മൾ ഇതെല്ലാം കൂടി ചേർന്ന് എല്ലാത്തിനും അനുയോജ്യമായ ഒരു എ സി വേണം നമ്മൾ ആദ്യം സെലക്ട് ചെയ്യാനായിട്ട്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ലോയിഡ് കമ്പനിയുടെ ഏറ്റവും പുതിയൊരു സീരീസായ ഇൻറ്റലി ലോജിക് എന്ന് പറഞ്ഞ ഒരു എ സി ആണ്. ഒരുപാട് ഫങ്ഷൻസും ഒരുപാട് ഫെസിലിറ്റീസും ഒരുപാട് ഓപ്ഷൻസും ഉള്ള ഒരു എ സിയാണ്. എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ മാർക്കറ്റിൽ എൻക്വയറീസ് ചെയ്യുന്നതും ഏറ്റവും കൂടുതൽ അഡ്വാൻസ് ഫീച്ചേഴ്സ് കൊടുക്കുന്ന ഒരു മോഡലാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് അതിനെക്കുറിച്ചൊന്ന് ഒന്ന് പരിചയപ്പെടാം. ഇൻറ്റലി ലോജിക് എന്ന് പറഞ്ഞ എ സിയിൽ നമുക്ക് 2 വേരിയൻസ് ആണ് വരുന്നത്. ഒന്ന് 110, പിന്നെ 1.5. ഇതിൽ രണ്ട് കാറ്റഗറി വരുന്നുണ്ട്. 3 സ്റ്റാർ കാറ്റഗറി ഉണ്ട്, 5 സ്റ്റാർ കാറ്റഗറി ഉണ്ട്. 3 സ്റ്റാറിനെ വിട്ടിട്ട് 5 സ്റ്റാറിന് എനർജി കൺസംഷൻ കുറവായിരിക്കും. കസ്റ്റമേഴ്സ് ചൂസ് ചെയ്യാവുന്ന ഒരു മോഡൽ തന്നെയാണ്. വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഈ സ്റ്റാർ റേറ്റിങ്ങിൻ്റെ ഒരു വ്യത്യാസം മാത്രമേ 2 എ സിയും തമ്മിലുള്ളൂ. പിന്നെ ഇതൊരു സ്മാർട്ട് എ സി ആണ്. വൈഫൈ ഉള്ളതുകൊണ്ട് തന്നെ ഇതിനെ നമുക്കൊരു സ്മാർട്ട് എ സി ആയിട്ട് പറയാം. ഇതിൽ എങ്ങനെയാണ് ഈ സ്മാർട്ട് എ സി വർക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫോണിൽ മൊബൈലിൽ തന്നെ നമുക്കൊരു ആപ്ലിക്കേഷൻ ഡിജി ടാപ്പ് അങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. ആ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം വീട്ടിലൊരു വൈഫൈ റൂട്ടർ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ വൈഫൈ ആയിട്ടും ഫോണായിട്ടും നമ്മുടെ എ സിയെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലോകത്തിൽ എവിടെ തന്നെ ഇരുന്നിട്ട് വേണമെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ ബെഡ്റൂമിലുള്ള എ സി നമുക്ക് വർക്ക് ചെയ്യിക്കാം എന്നാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് പറയാനുള്ളത്. പിന്നെ വരുന്നതാണ് ഇത് ഓട്ടോമാറ്റിക് ഹ്യൂമിഡിറ്റി കൺട്രോൾ. ഈ ഓട്ടോമാറ്റിക് ഹ്യൂമിഡിറ്റി കൺട്രോളിന് എ സിയിൽ ഇൻവെൻറ്റ് ചെയ്തിരിക്കുന്ന ഒരു അഡ്വാൻസ് ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊരു ഹ്യൂമിക്കോൺ എന്ന് പറഞ്ഞൊരു സെൻസർ ആഡ് ചെയ്തിട്ടുണ്ട്. സാധാരണ റൂം ടെമ്പറേച്ചർ കാര്യങ്ങളൊക്കെ നമുക്ക് സെൻസ് ചെയ്യാനായിട്ടൊരു അഡീഷണൽ സെൻസർ ഇതിലുണ്ടായിരിക്കും. അതിന് പുറമെയാണ് ഈ ഹ്യൂമിക്കോൺ എന്ന് പറഞ്ഞ ഒരു സെൻസർ. ഈ സെൻസർ എന്താ ചെയ്യുന്നത് വെച്ചാൽ 5 മിനിറ്റ് കൂടുമ്പോൾ ആക്ടിവേറ്റ് ആവും. 5 മിനിറ്റ് കൂടുമ്പോൾ നമ്മുടെ റൂമിലുള്ള ഹ്യൂമിഡിറ്റി സെൻസ് ചെയ്തിട്ട് നമുക്ക് വേണ്ട ഒപ്റ്റിമം കൂളിംഗ് ഇത് പ്രൊവൈഡ് ചെയ്യുന്നു. അതായത് 60-40, അത് 40% to 60% ഇതിൻ്റെ ഇടയിലാണ് നമ്മുടെ ഹ്യൂമൻ ബോഡിക്ക് വേണ്ട ഹ്യൂമിഡിറ്റി, അതായത് ഈർപ്പം ഇത് വേണ്ടത്. ഇത് നമുക്ക് ഒപ്റ്റിമം കൂളിംഗ് ആയിട്ട് പിന്നെ പ്രൊവൈഡ് ചെയ്യുകയാണ് ഈ സെൻസർ വഴി നമുക്ക് ഈ ലോയിഡ് എ സി തരുന്നത്. ഇൻറ്റലി ലോജിക് എ സിയിൽ അടുത്ത ഫംഗ്ഷനാണ് 4-വേ സ്വിങ്ങിങ്. ഈ 4-വേ സ്വിങ്ങിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഇതിൻ്റെ വേവ്സ് വരുന്നത്, എയർ ത്രോ വരുന്നത് മുകളിലേക്കും താഴത്തേക്കായിട്ടാണ് ഇതിൻ്റെ എയർ ത്രോ വരുന്നത്. ഇതിപ്പോൾ നമ്മൾ റൂമിൽ ഇപ്പോൾ ഏത് വശത്താണോ, വലത്ത് സൈഡിലാണോ ഇടത്ത് സൈഡിലാണോ നേരെ നിൽക്കുന്ന ആളാണ്, ഇൻറ്റലി ലോജിക്കിൻ്റെ 4-വേ കൂളിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 സൈഡിലേക്ക് ഇതിൻ്റെ കൂളിംഗ് സ്പ്രെഡായി പോകും. എല്ലാവർക്കും ഒപ്റ്റിങ്ങും കൂളിംഗ് ഒരുമിച്ച് കൊടുക്കുന്നതാണ് ഇൻറ്റലി ലോജിക്കിൻ്റെ വേറൊരു പ്രത്യേകത. പിന്നെ വരുന്നതാണ് ട്രിപ്പിൾ ലെയർ ഫിൽട്ടർ സിസ്റ്റം. അതിലായത് നമുക്ക് ആൻറ്റി വൈറൽ ഫിൽറ്ററാണ് ആദ്യത്തെ ഫിൽറ്റർ വരുന്നത്. ഈ ആൻറ്റി വൈറൽ ഫിൽറ്റർ എന്ന് പറഞ്ഞാൽ റൂമിലുള്ള ജെംസ്, വൈറസ് അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും തന്നെ റിമൂവ് ചെയ്യുന്നതാണ്. രണ്ടാമെന്ന് പറഞ്ഞാൽ ഹെപ്പ ഫിൽറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2.5 ഫിൽറ്ററാണ്. ഈ 2.5 ഫിൽറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത മൈക്രോൺ ആയിട്ടുള്ള ഡസ്റ്റ് വരെ ഇത് റിമൂവ് ചെയ്ത് കൊടുക്കുന്നതാണ്. പിന്നെ മൂന്നാമത് വരുന്നതാണ് ആക്റ്റീവ് കാർബൺ ഫിൽറ്റർ എന്ന് പറഞ്ഞാൽ റൂമിലുള്ള ബാഡ് സ്മെല്ല് അങ്ങനെയുള്ള മറ്റുള്ള കാര്യങ്ങളെല്ലാം റിമൂവ് ചെയ്യും. ഇതും എടുത്തു പറയാവുന്ന ഇൻറ്റലി ലോജിക്കിൻ്റെ ഒരു അഡീഷണൽ ഫംഗ്ഷനാണ്. എക്കോ ഫ്രണ്ട്ലി ഗ്യാസാണ് നമ്മൾ ഇതിൽ യൂസ് ചെയ്യുന്നത്, R32 എന്ന് പറഞ്ഞ ഗ്യാസ്. പിന്നെ ഒരു അഡീഷണൽ ഫംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
45 സെക്കൻഡ് കൊണ്ട് 18 ഡിഗ്രി തണുപ്പ് ഇതിൻ്റെ കൂളിംഗ് കോയിലിൽ എത്തിക്കാനുള്ള കപ്പാസിറ്റി ഉള്ള ഒരു എ സിയാണ്. അത്രയും പവർഫുള്ളായ കംപ്രസറും അത്രയും പവർഫുള്ളായ എ സിയാണ് ലോയിഡിൻ്റെ ഇൻറ്റലി ലോജിക് എന്ന് പറഞ്ഞ എ സി. ഹെവൽസ് കമ്പനിയുടെ നമ്പർ 1 ക്വാളിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന കോപ്പർ ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ കണ്ടൻസർ കോയിലുകൾ കാര്യങ്ങളെല്ലാം ഇതിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 52 ഡിഗ്രി ആംബിയൻറ്റ് ഹോട്ടസ്റ്റ് റേഞ്ചിൽ വന്നു കഴിഞ്ഞാലും നമ്മൾ സെറ്റ് ചെയ്ത ടെമ്പറേച്ചറിലേക്ക് എ സി ഈ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും പവർഫുള്ളായിട്ട് ഏറ്റവും ഈസി ആയിട്ട് നമ്മുടെ ടെമ്പറേച്ചറിലേക്ക് എത്തിക്കാൻ കഴിവുള്ള ഒരു എ സിയാണ് ലോയിഡിൻ്റെ ഇൻറ്റലി ലോജിക് എ സി. ഈ എ സിക്ക് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന വാറണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 ഇയേഴ്സ് കോംപ്രഹെൻസീവ് വാറണ്ടിയും 10 ഇയേഴ്സ് കംപ്രസർ വാറണ്ടിയും ഉണ്ട്. ഇതിൽ 5 ഇയേഴ്സ് കോംപ്രഹെൻസീവ് വാറണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടേംസ് ആൻഡ് കണ്ടീഷനൊന്നുമില്ല. നമുക്ക് ഡേറ്റ് ഓഫ് ബില്ലിംഗ് തൊട്ടിട്ട് തന്നെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന വാറണ്ടി നമുക്ക് കിട്ടുന്നതാണ്. കോംപ്രഹെൻസീവ് വാറണ്ടി കവർ ചെയ്യുന്നത് ഇതിൻ്റെ പ്ലാസ്റ്റിക് ബോഡി ഒഴികെ ഉള്ളിലുള്ള ഏത് ഇൻറ്റേർണൽ ഇലക്ട്രോണിക് പാർട്സിനും ഇത് കിട്ടുന്നതാണ്. അപ്പോൾ വളരെ കുറച്ച് കാര്യങ്ങളെ ഞാൻ ഈ വീഡിയോ ആയിട്ട് നിങ്ങൾ ഷെയർ ചെയ്തിട്ടുള്ളൂ. ഇനിയും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനിൽ ഞങ്ങളുടെ നമ്പർ കോൺടാക്ട്സ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇനിയും ഞങ്ങളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാം. അടുത്തൊരു നല്ലൊരു വീഡിയോയും നല്ലൊരു ഇൻഫർമേഷനായിട്ട് വരുന്നതായിരിക്കും. സൈൻ ഔട്ട്.